ബൈടെക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ റിവോൾട്ട് RV400ൻ്റെയാണ്. അതിൻ്റെ പുള്ളി സെറ്റ് റീപ്ലേസ്മെൻ്റ് ആണ് വീഡിയോ. അതുപോലെ തന്നെ അതിൻ്റെ ബെൽറ്റും ചേഞ്ച് ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ അതിനായിട്ട് നമുക്ക് അതിൻ്റെ വീല് ഒന്ന് റിമൂവ് ചെയ്യണം, ബാക്ക് വീല്. ബെൽറ്റ് ഡാമേജ് വന്നിട്ടുണ്ട്. പുള്ളീൻ്റെ തേയ്മാനാണ് ബെൽറ്റ് ഡാമേജ് വരാൻ കാരണം. അത് നമുക്ക് റീപ്ലേസ് ചെയ്യാനുള്ള പുതിയ പുള്ളിയും അതിൻ്റെ ബെൽറ്റും. പുള്ളിയുടെ 4 ടൈപ്പ് അല്ലെങ്കിൽ ബോൾട്ട് നമുക്ക് ഓപ്പൺ ചെയ്യണം. പഴയ പുള്ളിയും പുതിയ പുള്ളിയും കൂടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. പഴയതിൻ്റെ ടീത്ത് കംപ്ലീറ്റ് ഒരു 85% 90% തേഞ്ഞ് പോയിട്ടുണ്ട്. ബെൽറ്റ് വർക്ക് ചെയ്ത ഭാഗം കണ്ടാലറിയാം. ടീത്തില്ല, ഒരുവിധം സ്മൂത്തായിട്ടുണ്ട്. പുതിയത് കാണുമ്പോൾ നമുക്ക് നല്ല വ്യത്യാസം അറിയാം. അതുപോലെ തന്നെ നമ്മളത് സെറ്റ് ചെയ്യുമ്പോൾ കൃത്യമായ രീതിയിൽ ബോൾട്ടിൽ ചെറിയ രീതിയിലൊരു ഗം ഉപയോഗിച്ചിട്ട് വേണം ചെയ്യാൻ. ഫ്രണ്ട് ടീത്ത് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടി നമുക്കതിൻ്റെ ഷീൽഡൊന്ന് അഴിച്ചിട്ട് എടുക്കണം. ഫ്രണ്ട് പുള്ളി ചിലത് ഭയങ്കര ടൈറ്റ് ആവും. നെട്ട് കഴിഞ്ഞാൽ തന്നെ ചിലത് ബെയറിംഗ് പുള്ളർ ഉപയോഗിച്ചിട്ട് വേണം ഓപ്പൺ ചെയ്യാം. ചിലത് പെട്ടെന്ന് തന്നെ നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റും. ഇത് പെട്ടെന്ന് കിട്ടി. ചിലത് അധികം ഭയങ്കര ടൈറ്റായി റെസ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ബെയറിംഗ് പുള്ളർ വെച്ചിട്ട് വേണം റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഫ്രണ്ടും ഭയങ്കര വ്യത്യാസമുണ്ട്. പുതിയതും കൂടെ നല്ല തേയ്മാനം സംഭവിച്ചിട്ടുണ്ട്. കൃത്യമായ ടോർക്ക് വെച്ചിട്ട് വേണം അതിൻ്റെ ബെൽറ്റ് ടൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ അതിൻ്റെ പുള്ളിയും. ബെൽറ്റ് ഡ്രൈവ് വാഹനമായതുകൊണ്ട് തന്നെ നമ്മുടെ കൈ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം, ഗ്രീസൊന്നും ആവാതെ വേണം ഇത് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഗ്രീസും ഓയിലൊന്നും യാതൊരു കാരണവശാലും ബെൽറ്റിൽ ആഡാവാൻ പാടില്ല. പക്ക അലൈൻമെൻറ്റും ആ ബെൽറ്റിനൊരു നിശ്ചിത അളവുണ്ട്. അതിൽ കൂടുതൽ ടൈറ്റ് വരാനും പാടില്ല, ലൂസും കൂടുതലാവാൻ പാടില്ല. കൃത്യമായ രീതിയിൽ ടൈറ്റ് ചെയ്ത് ലോക്ക് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ അതിൻ്റെ അലൈൻമെൻറ്റും പക്ക സെൻറ്ററായിട്ട് തന്നെ അലൈൻമെൻറ്റ് എടുക്കേണ്ടി വരും.
വാഹനത്തിൻ്റെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ബായ്.